ഹലോ, ടെക്നോ ടിപ്സ് ഓറിയൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. നമസ്കാരം, ഞാൻ ഷജീഷ് ചന്ദ്രൻ, ടെക്നോ ടിപ്സ് ഓറിയന് വേണ്ടി എന്നും നിങ്ങളോടൊപ്പം. നിങ്ങളുടെ TVS Ntorq സെൻട്രൽ സ്റ്റാൻഡിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് ആക്സിലറേറ്റർ കൊടുക്കുമ്പോൾ ഇതുപോലുള്ളൊരു സൗണ്ട് ഈ ഭാഗത്തുനിന്നും വരുന്നുണ്ടോ? നിങ്ങളുടെ Ntorqൻ്റെ ക്ലച്ച് ഡാമേജ് ആകുമ്പോഴുള്ള സൗണ്ടാണിത്. ഈ പ്രശ്നം പരിഹരിക്കാനായി ആദ്യമായി നമുക്ക് ക്ലച്ച് കവർ ഊരിയെടുക്കേണ്ടതുണ്ട്. ക്ലച്ച് കവർ എങ്ങനെ ഊരിയെടുക്കാമെന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഇതാണ് TVS Ntorqൻ്റെ ക്ലച്ച് അസംബ്ലി. ഇനി നമുക്ക് ക്ലച്ച് നട്ട് ഊരി മാറ്റേണ്ടതുണ്ട്. ക്ലച്ച് മൊഡ്യൂൾ ഗിയർ ഷാഫ്റ്റിൽ ഘടിപ്പിച്ചതുകൊണ്ട് ഇതുപോലെ കറങ്ങുന്നതാണ്. ഒരു ക്ലച്ച് ഹോൾഡർ ടൂൾ ഉപയോഗിച്ച് ഇതുപോലെ ലോക്ക് ചെയ്താൽ കറക്കം നമുക്ക് ഒഴിവാക്കാം. ക്ലച്ച് ഹോൾഡറിൻ്റെ എതിർഭാഗം ഇവിടെയും ഇതുപോലെ ലോക്ക് ചെയ്ത് വയ്ക്കാം. ഒരു 17 മില്ലിമീറ്റർ ഹെക്സ് സോക്കറ്റും എൽ റോഡുമോ അല്ലെങ്കിൽ ഒരു 17 മില്ലിമീറ്റർ റിംഗ് സ്പാനറോ ഉപയോഗിച്ചുകൊണ്ട് ഇനി നമുക്ക് ക്ലച്ച് ആക്സിൽ നട്ട് ഇതുപോലെ ഊരിയെടുക്കാം. ആക്സിൽ നട്ട് ഊരി മാറ്റിക്കഴിഞ്ഞാൽ ക്ലച്ച് ഹൗസിംഗ് ഇതുപോലെ വലിച്ചൂരിയെടുക്കാം. ഡ്രൈവ് ബെൽറ്റിൻ്റെ മുകളിലും താഴെയുമായി നന്നായി പ്രസ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നാൽ രണ്ട് പുള്ളികളുടെയും ഇടയിലേക്ക് ഡ്രൈവ് ബെൽറ്റ് താഴ്ന്ന് ഇറങ്ങിപ്പോകുന്നതാണ്. അങ്ങനെ ചെയ്താൽ നമുക്ക് വളരെ ഈസിയായി ക്ലച്ച് അസംബ്ലി ഷാഫ്റ്റിൽ നിന്നും ഇതുപോലെ ഊരിയെടുക്കാം. ഇനി നമുക്ക് ക്ലച്ച് ഡിസസംബ്ലി ചെയ്ത് ഏത് ഭാഗത്താണ് പ്രോബ്ലം എന്ന് കണ്ടെത്തി അതെങ്ങനെ മിനിമം കോസ്റ്റിൽ സോൾവ് ചെയ്യാമെന്നുള്ള വീഡിയോ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. താങ്ക്